നമസ്കാരം. ഓട്ടപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. ഓട്ടപ്രദക്ഷിണം കുറച്ച് വേഗത കൂട്ടി ഓടേണ്ട ഒരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു. കാരണം കോവിഡ് കേസുകൾ ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് ആശങ്കയിലാണ്. നമ്മൾ ഇതിനെ എങ്ങനെ നേരിടും എന്നതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയേണ്ടതുണ്ട്. അടുത്ത ആഴ്ച മുഖ്യമന്ത്രി സർവകക്ഷി യോഗമൊക്കെ വിളിച്ചിട്ടുണ്ട്. എന്താകുമെന്നറിയില്ല. ഇന്ന് 28,447 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. 27 പേർ കോവിഡ് ബാധിച്ച് മരിച്ചു. എറണാകുളത്താണ് പതിവ് പോലെ ഏറ്റവും കൂടുതൽ 4,548. അടുത്തത് കോഴിക്കോടാണ്, 3,939. അതിനുശേഷം വരുന്നത് മലപ്പുറമാണ്. മലപ്പുറത്തേക്ക് നമുക്ക് പോയാൽ മലപ്പുറത്ത് ഈ ആരാധനാലയങ്ങൾ അവിടെ ഏതാണ്ട് 27 പഞ്ചായത്തുകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല കൊണ്ടോട്ടി നഗരസഭയിലും ഈ ഒരു നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഈ മതപരമായ ചടങ്ങുകളുമായി ബന്ധപ്പെട്ട് ആരാധനാലയങ്ങളിൽ, അത് എല്ലാ മതവിഭാഗത്തിലും പെട്ട ആരാധനാലയങ്ങളിൽ ഒരേ സമയം 5 പേർക്ക് മാത്രമേ പ്രവേശിക്കാൻ സാധിക്കൂ എന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവ് കുറച്ച് സമയം മുൻപ് വന്നിരുന്നു. പക്ഷേ അത് വീണ്ടും കളക്ടർ തന്നെ തിരുത്തുകയാണ് ഉണ്ടായത്. അത് മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട് തിരുത്തിച്ചതാണ് എന്ന രീതിയിലുള്ള ചില കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ മുസ്ലിം മത പ്രീണനം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ CPMനെ സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പുതിയ കാര്യമൊന്നുമല്ലല്ലോ. എന്തായാലും ഇത് മുസ്ലിം മതവിഭാഗത്തിന് മാത്രമായി മാറ്റിക്കൊടുക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. തിങ്കളാഴ്ച അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തിറക്കും എന്നാണ്, ഉത്തരവ് പുറത്തിറക്കും എന്നാണ് മനസ്സിലാകുന്നത്. പ്രീണന നയം തന്നെയാണ് സർക്കാർ ഈ ഒരു അപകടഘട്ടത്തിലും. കാരണം ഇതിപ്പോൾ ആർക്ക് കൊടുത്താലും, ഏത് മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് അനുമതി കൊടുത്താലും അത് ഈ കോവിഡ് വ്യാപനത്തിന് ഒരു പ്രോത്സാഹനമല്ലേ? അത് നമ്മുടെ ആരോഗ്യാവസ്ഥയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഗുരുതരമായ അവസ്ഥയും കണക്കാക്കി വേണ്ടേ തീരുമാനങ്ങൾ എടുക്കാൻ? ഇവിടെ എന്തും നടക്കാം. അത് ഒരു മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രം എല്ലാ അനുമതിയും കൊടുത്തിട്ട് മറ്റുള്ളവർക്ക് എന്തേ കൊടുക്കാത്തത്? ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കേണ്ട, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നത് ഈ ഒരു നിയന്ത്രണത്തിൽ മതി എന്ന്, അല്ലെങ്കിൽ ക്രിസ്ത്യൻ പള്ളികളിൽ പ്രവേശിക്കുന്നത് ഈ ഒരു നിയന്ത്രണത്തിൽ മതി എന്ന് ക്രിസ്ത്യൻ ഹിന്ദു മത മേലധ്യക്ഷന്മാർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോഴാണ് ഈ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ പോലുള്ള ചില ആളുകളൊക്കെ ഇതിനെതിരെ കുത്തിത്തിരിപ്പുമായി വന്നത്. ഇതിപ്പോൾ വീണ്ടും ഈ തീരുമാനം പുനഃപരിശോധിക്കാനുള്ള ചില നടപടികൾ ഉണ്ടാകുമെന്ന് അറിയുന്നു. തിങ്കളാഴ്ച അതിൻ്റെ തീരുമാനമാകും എന്നറിയുന്നു. വളരെ കഷ്ടം തന്നെ ഇത്തരത്തിൽ കാര്യങ്ങൾ ഇങ്ങനെ ഈ രീതിയിൽ കാണുന്നത് വളരെ സങ്കടകരം തന്നെ എന്നാണ് പൊതുസമൂഹം പറയുന്നത്. കോവിഡ് വാക്സിൻ എത്തി. 6.5 ലക്ഷം വാക്സിനാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. നമ്മൾ കഴിഞ്ഞ ദിവസവും ഇതിൻ്റെ കണക്ക് നൽകിയിരുന്നു. കഴിഞ്ഞ ദിവസം 5.5 എന്നാണ് പറഞ്ഞത്. 5.5 ലക്ഷം കോവിഷീൽഡും 1 ലക്ഷം കോവാക്സിനുമാണ് സംസ്ഥാനത്ത് എത്തിയത്. വാക്സിൻ ക്ഷാമമൊക്കെ പരിഹരിക്കാനുള്ള നടപടിക്രമങ്ങൾ ഊർജിതമായി നടക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഈ വാക്സിൻ വാങ്ങാൻ പണമില്ല, അല്ലെങ്കിൽ അത് ഫ്രീ ആയിട്ട് തരണം, അത് തരണം, ഇത് തരണം എന്ന് കൈമലർത്തി കാണിക്കുകയും ഇങ്ങനെ കിടന്ന് കെഞ്ചുകയും ഒക്കെ ചെയ്യുന്ന ഈ ഒരവസ്ഥയിൽ വളരെ കാര്യമായി തന്നെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഈ ഒരു പ്രസ്താവനയോട്, അല്ലെങ്കിൽ കേരള സർക്കാരിൻ്റെ ഈ ഒരു നടപടിയോട് പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇവിടെ PR വർക്കിനും മുഖ്യമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും ഒക്കെ മുഖം കാണിച്ചുകൊണ്ടുള്ള കട്ടൗട്ടുകൾക്കും ഫ്ലോട്ടുകൾക്കും TV പരസ്യങ്ങൾക്കുമൊക്കെ എത്ര തുക കളഞ്ഞു കുളിച്ചു. വെറുതെ ഒരാവശ്യവുമില്ലാതെ PR വർക്കിനും മറ്റ് കാര്യങ്ങൾക്കും, അതുപോലെ തന്നെ CBI കേസുകൾ വാദിക്കാതിരിക്കാൻ വേണ്ടി എത്ര ലക്ഷമാണ് കളഞ്ഞു കുളിച്ചത്? 1 കോടിയോളം രൂപയാണ് ഒരു കേസിന് തന്നെ കളഞ്ഞു കുളിച്ചത് എന്നൊക്കെയാണ് മനസ്സിലാകുന്നത്. എന്തായാലും കഷ്ടം തന്നെ. എന്നിട്ട് ഇപ്പോൾ കിടന്ന് കൈകാലിട്ടടിച്ചിട്ട് കാര്യമുണ്ടോ എന്ന വി മുരളീധരൻ്റെ ചോദ്യം ഈ ഒരു അവസരത്തിൽ വളരെ പ്രസക്തമാണ് എന്നാണ് മനസ്സിലാകുന്നത്. കൊള്ളാം. ഏതായാലും തിരുവനന്തപുരത്ത് KSRTC ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് 21 പേർക്ക് പരിക്കേറ്റു. ചിലരുടെ നില ഗുരുതരമാണെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും എല്ലാവരും പരിക്ക് പറ്റിയവരെല്ലാം പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ മഴ വരുന്നുണ്ട്. തിങ്കളാഴ്ച വരെ കേരളത്തിൽ വിവിധ ഇടങ്ങളിൽ ശക്തമായ ഇടിമിന്നലോടുകൂടിയ മഴയും കാറ്റിനുമുള്ള സാധ്യതയുണ്ട്. 40 കിലോമീറ്റർ വരെ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇടുക്കി, വയനാട്, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധയോടെ ഇരിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുപോലെ ഓക്സിജൻ, ഇപ്പോൾ ഓക്സിജൻ ക്ഷാമവും മറ്റു കാര്യങ്ങളും ഒക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. തീർച്ചയായും ഓക്സിജൻ ക്ഷാമം അനുഭവപ്പെടുന്നുണ്ട് എന്നത് വാസ്തവം തന്നെ. അപ്പോൾ ഈ ഓക്സിജൻ കോൺസെൻട്രേറ്ററുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമ്മൾ നൽകിയിരുന്നു. ഓക്സിജൻ കോൺസെൻട്രേറ്റർ എന്ന ഡിവൈസ് ഇവിടെ ആശുപത്രികളിൽ ഉപയോഗിക്കേണ്ടതിൻ്റെ ആവശ്യകത. ഇപ്പോൾ ഈ ഗംഗാറാം ആശുപത്രിയിലെ ഈ ഓക്സിജൻ ലഭിക്കാതെയുള്ള മരണവുമായി ബന്ധപ്പെട്ടാണ് ഈ വാർത്ത പുറത്തു വന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ സോമനാഥ പണിക്കർ എന്ന ഈ മെഡിക്കൽ എക്യുപ്മെൻറ്റ് രംഗത്ത് ദീർഘകാലമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് നമുക്കിതിൻ്റെ വിവരങ്ങൾ പറഞ്ഞു തന്നത്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുമുണ്ട്. അപ്പോൾ അതിലേക്കൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ ആംഡ് ഫോഴ്സ് മെഡിക്കൽ സർവീസ് ജർമ്മനിയിൽ നിന്ന് ഏതാണ്ട് ഈ ഓക്സിജൻ നിർമ്മിക്കാനുള്ള പ്ലാന്റുകളും അതിൻ്റെ യൂണിറ്റുകളും ഒക്കെ വാങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് സൗജന്യമായി തന്നെ ജർമ്മനിയിൽ നിന്ന് ഈ പ്ലാന്റുകളിലേക്ക്, ഇന്ത്യൻ സൈനിക മേഖലയിലേക്ക് ഇതെത്തും. ഇവിടുത്തെ ജനങ്ങൾക്കായി ഇന്ത്യൻ സൈനിക മേഖലയും ആംഡ് ഫോഴ്സസ് മെഡിക്കൽ കോളേജ് പൂനെ ഇവരും ചേർന്ന് സഹകരിച്ച് ഇത് നടപ്പിലാക്കും. മാത്രമല്ല നമ്മുടെ പ്രധാനമന്ത്രിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രഖ്യാപനം,
മെയ് ജൂൺ മാസങ്ങളിൽ സൗജന്യ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. സൗജന്യ ഭക്ഷ്യധാന്യം പാവപ്പെട്ടവർക്ക് 5 കിലോ ഭക്ഷ്യധാന്യം ഫ്രീയായി നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു. ഏതാണ്ട് 80 കോടിയിലധികം ജനങ്ങൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കും എന്നാണ് കണക്കാക്കുന്നത്. ഏതാണ്ട് 26,000 കോടി രൂപ ഇതിനായി മാറ്റിവെച്ചതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിരിക്കുന്നു. വളരെ നല്ല കാര്യം തന്നെ. തീർച്ചയായും ഇത്തരത്തിൽ വളരെ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ, ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ഒരു കേന്ദ്ര സർക്കാർ. തീർച്ചയായും ഈ കോവിഡ് മഹാമാരിയെ നമുക്ക് തുരത്തിയേ പറ്റൂ, നമുക്കതിനു വേണ്ടി ഒന്നിച്ച് മുമ്പോട്ട് പോയേ പറ്റൂ. ഓട്ടപ്രദക്ഷിണം കണ്ടത് കൂടുതലും ഇത്തരത്തിലുള്ള വാർത്തകളാണ്, കോവിഡുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. അതാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലൂടെ രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. കെ എം ഷാജിയെ ചോദ്യം ചെയ്യുന്നതിൻ്റെ വിശദാംശങ്ങളുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്തായാലും തൽക്കാലം സമയക്കുറവ് മൂലം ഇന്ന് കണ്ട കാഴ്ചകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, പൂർത്തിയാവുകയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകൾ കോവിഡ് കാഴ്ചകൾ തന്നെ ആയിരിക്കും മിക്കവാറും നാളെയും. അതിനിടയിലൂടെ എന്തെങ്കിലും രാഷ്ട്രീയവും സാമൂഹ്യവും ഒക്കെ കടന്നു വന്നാൽ തീർച്ചയായും പ്രേക്ഷകരെ അറിയിക്കാം. എല്ലാവർക്കും നന്ദി, ശുഭരാത്രി.